Hi students, welcome to this class. In this topic, in this class we study about the topic computer aided energy management. This is the final topic of your fifth module. So what do you mean by a computer aided energy management? So first we see that computerized energy management system or EMS is a system of computer aided tools used by operators of electrical utility grids to monitor, control and optimize the performance of the generation and transmission system. See, you just trust this word, monitor, control and optimize. So say you are placed in a very remote location, you are placed in a Bangalore and you want to control the transmission line near the Mangalore. Or you are placed in a somewhere position or in your Kochi, and you want to control the transmission line near the transmission line in the Kasaragod. So if a transmission line in the Kasaragod zone is having some overload, say we are having three types of RYB in a three phase transmission line. In one transmission line is being overloaded, that is say R transmission line, R phase of the transmission line is being overloaded, and you are continuously monitoring the power flow in those transmission line, and you are continuously monitoring, and you got that the generation from the Mangalore side is being increased and it is being transmitted from Kasaragod to the Kannur via Kochi. So once what you do, you are continuously monitoring the transmission line in the Kasaragod zone where one transmission line is being overloaded. So you are continuously monitoring, and so you need to control this system. That is, you will need to see that this much of high voltage should not come at an instant. So that what you do, you just want to shut off the transmission lines from the Mangalore side, which is generating more power, which is not desired. It is not allowed. This much of power, this much of voltage cannot be allowed. This much of current density in the transmission line is not being allowed. If it is allowed, it causes a fault. So you need to control that one. So in order to control that one, you can automatically isolate the transmission lines from the Mangalore grid, and so that you can save this much of transmission lines without being affected by the faults. So this is that monitor, control and optimize the performance of the generation. So performance of the generation or transmission line similarly is for the generation system. So അതായത് ഇത് ഒരു പർട്ടിക്കുലർ ട്രാൻസ്മിഷൻ ലൈനിൻ്റെ ഓവർലോഡ് ആവുന്നുണ്ടോ ഇല്ലയോ നോക്കും. ആ ഓവർലോഡ് ആവുമ്പോൾ ആ ട്രാൻസ്മിഷൻ ലൈനിൻ്റെ ആ കറണ്ടോ ട്രാൻസ്മിഷൻ ലൈൻ അക്രോസിലെ കറണ്ട് ആറും വൈയും അക്രോസിലെ കറണ്ട് എത്ര ഉണ്ടാവണം? 400 വോൾട്ട് അല്ലേ, 440 ഒന്നല്ലേ ഫേസ് കറണ്ട്. ഫേസ് ഇത് അയൺ കറണ്ട് ഇത് ഇത്ര ഉണ്ടാവണം, 415 ഉണ്ടാവണം. ആ 415 കാട്ടി കുറയാണ് ലൈൻ കറണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുക? അത് മോണിറ്റർ ചെയ്യണം. പിന്നെ നമുക്ക് എന്തെങ്കിലും കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യണം വെച്ചാൽ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഐസൊലേറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. അത് പിന്നെ അതെന്തിനാണ് ചെയ്യുന്നത്? ഒപ്റ്റിമൈസ്ഡ് ഓപ്പറേഷൻ, അതായത് നല്ലൊരു ഓപ്പറേഷൻസിന് വേണ്ട ചെയ്യുന്നത്, നല്ല ഒരു ഒപ്റ്റിമം മീൻസ് വെരി ഗുഡ് ഓപ്പറേഷൻ, അതിന് വേണ്ട ചെയ്യുന്നത്. സോ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം വെച്ചാൽ നമുക്ക് ആ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം എപ്പോഴും കൺട്രോൾ ചെയ്യും, മോണിറ്റർ ചെയ്യും, പിന്നെ ഇറ്റ് കോസസ് ദി ഒപ്റ്റിമൈസ്ഡ് ഓപ്പറേഷൻ. ഒപ്റ്റിമൈസ് പെർഫോമൻസ് ഓഫ് ജനറേഷൻ ആൻഡ് ട്രാൻസ്മിഷൻ സിസ്റ്റം. സോ ഇത് എങ്ങനെ ചെയ്യാം? സോ ഇവിടെ നോക്കാം. സോ യു ആർ ഹാവിങ് ദി പ്രോസസ് പ്ലാന്റ് ഏരിയ ഓർ മെഷീൻസ് പ്രോസസ്. ഇതോ ഇതിപ്പോൾ ട്രാൻസ്മിഷൻ ലൈൻ ആണെങ്കിൽ ട്രാൻസ്മിഷൻ ലൈനിൻ്റെ ഇലക്ട്രിക്കൽ ഡാറ്റ എപ്പോഴും മോണിറ്ററും അനാലിസിസും ചെയ്യും. അത് നമ്മളെന്ത് ചെയ്യും?
ഒരു ഡിസിഷൻ മേക്കറിലേക്ക് കൊടുക്കും ഫീഡ്ബാക്ക് ആയിട്ട്. ആ ഡിസിഷൻ മേക്കർ കറക്റ്റായിട്ട് ഡിസിഷൻ എടുത്തിട്ട് പ്രോസസ്സും പ്ലാനിലേക്ക് അത് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം സോ ഈ രീതിയിലാണ് ഇത് ചെയ്യുക. മോണിറ്റർ, അതായത് കൺട്രോൾ, മോണിറ്റർ ആൻഡ് ഒപ്റ്റിമൈസ് ദി പെർഫോമൻസ് ഓഫ് ദി ജനറേഷൻ ആൻഡ് ട്രാൻസ്മിഷൻ സിസ്റ്റം. സോ ഇതാണ് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റമിൻ്റെ ഡെഫിനിഷൻ. സോ നെക്സ്റ്റ് വൺ സി ഹിയർ. സോ അതിന് വേണ്ടി നമ്മൾ എൻറ്റയർ പവർ സിസ്റ്റത്തിൽ ഒരു ഓപ്പറേഷൻ ഉണ്ടാവും, സ്കാഡ പറഞ്ഞിട്ട്, സൂപ്പർവൈസറി കൺട്രോൾ ആൻഡ് ഡാറ്റ അക്വിസിഷൻ സിസ്റ്റം. സൂപ്പർവൈസറി കൺട്രോൾ, സൂപ്പർവൈസറി, സൂപ്പർവൈസറി മീൻസ് ടു മോണിറ്റർ, സൂപ്പർവൈസ്, പിന്നെ കൺട്രോൾ ചെയ്യുക. ആൻഡ് ഈ ഡാറ്റ അക്വിസിഷൻ സിസ്റ്റം, ഡാറ്റ ഇറ്റ് ഈസ് ബീങ് അക്വയർഡ് ബൈ ദി അക്വയർഡ് ഫ്രം ദി ട്രാൻസ്മിഷൻ ലൈൻസ്. അപ്പം അതെങ്ങനെ ഈ സ്കാഡനെ ഹെൽപ്പ് ചെയ്യുന്ന ഏതാണ്? എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം. എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് സ്കാഡക്ക് എല്ലാ വിധത്തിലും ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നത്. സോ ഈ മൂന്ന് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പവർ സിസ്റ്റത്തിൽ സ്കാഡ ഉണ്ടാവും, സ്കാഡിൻ്റെ താഴെയാണ് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഉണ്ടാവുക. അപ്പോൾ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റംസ് എന്നാൽ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഒരു പ്രോഗ്രാംസ് ആണ്. ദ മോണിറ്റർ ആൻഡ് കൺട്രോൾ ഫംഗ്ഷൻസ് ആർ നോൺ ആസ് സൂപ്പർവൈസറി കൺട്രോൾ ആൻഡ് ഡാറ്റ അക്വിസിഷൻ സിസ്റ്റം, ഫോളോഡ് ബൈ സെവറൽ ഓൺലൈൻ അപ്ലിക്കേഷൻ ഫംഗ്ഷൻസ് കോൾഡ് എനർജി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ. സോ ഇവിടെ നോക്കുക, എനർജി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ ആർ സ്കാഡ, എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം. സോ ഡാറ്റ അക്വിസിഷനും കൺട്രോളും സ്കാഡ ചെയ്യും. സ്കാഡയിൽ ഒരു പല മാനേജ്മെൻ്റ് ഉണ്ടാവും, ഒരു ലോഡ് മാനേജ്മെൻറ്റ് ഉണ്ടാവും, എനർജി മാനേജ്മെൻറ്റ് ഉണ്ടാവും, ഓട്ടോമാറ്റിക് ജനറേഷൻ കൺട്രോൾ ഉണ്ടാവും, സെക്യൂരിറ്റി കൺട്രോൾ ഉണ്ടാവും. ഈ നാലുണ്ട്. ഇതിൽ നാലിൽ ഒന്നാണ് നിങ്ങളുടെ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം. സോ ദി എനർജി റിലേറ്റഡ് സോഫ്റ്റ്വെയർ അപ്ലിക്കേഷൻസ് വിച്ച് മേ പ്രൊവൈഡ് യൂട്ടിലിറ്റി ബിൽ ട്രാക്കിംഗ്, റിയൽ ടൈം മീറ്ററിംഗ്, ലൈറ്റ്നിംഗ് കൺട്രോൾ സിസ്റ്റം, ബിൽഡിംഗ് സിമുലേഷൻ ആൻഡ് മോഡലിംഗ്, കാർബൺ ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗ്. കാർബൺ സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിംഗ് വെച്ചാൽ ഒരു ജനറേറ്റിംഗ് പ്ലാന്റിന് എമിറ്റ് ചെയ്യുന്ന കാർബൺ ഡയോക്സൈഡ്, അതിൻ്റെ അത് സസ്റ്റൈനബിൾ ആണോ, സസ്റ്റൈനബിളായിട്ട് അത്ര മാത്രം കാർബൺ ഡയോക്സൈഡ് എമിറ്റ് ചെയ്യുന്നുണ്ടോ, അതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ എനർജി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ ആണ്. എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം വെച്ചാൽ അതിലൊരു പർട്ടിക്കുലർ സോഫ്റ്റ്വെയർ അപ്ലിക്കേഷൻസ് ആണ്. അത് എന്താ ചെയ്യുക വെച്ചാൽ അത് എപ്പോഴും അക്വയർ ചെയ്തിട്ട് അത് ട്രാൻസ്മിറ്റ് ചെയ്യും, അതിലേതിലേക്ക് സ്കാഡയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. സ്കാഡയാണ് അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. സോ വാട്ട് ആർ ദി ഒബ്ജക്റ്റീവ്സ് ഓഫ് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം? ഫസ്റ്റ്, മെയിൻറ്റെയിനിങ് ദി പവർ സിസ്റ്റം ഇൻ എ സെക്യൂർ ആൻഡ് സ്റ്റേബിൾ ഓപ്പറേറ്റിംഗ് സ്റ്റേറ്റ്. സെക്യൂറും സ്റ്റേബിൾ ഓപ്പറേറ്റിംഗ് സ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക ബൈ കണ്ടിന്യൂസ്ലി മോണിറ്ററിംഗ് ദി പവർ ഫ്ലോയിങ് ഇൻ ദി ലൈൻസ് ആൻഡ് വോൾട്ടേജ് മാഗ്നിറ്റ്യൂഡ്സ് അറ്റ് ദി ബസ്സസ്. കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്തിട്ട് ലൈൻസിൻ്റെ വോൾട്ടേജും പിന്നെ ലൈൻസിൻ്റെ എന്തെങ്കിലും പിന്നെ മാഗ്നിറ്റ്യൂഡ്സിൻ്റെ ബസ്സസ്. നെക്സ്റ്റ് വൺ, മെയിൻറ്റെയിനിങ് ദി ഫ്രീക്വൻസി വിത്ത് ഇൻ അലോബൽ ലിമിറ്റ്സ്, അതായത് +-5% ഓർ +-1% അതായത് നോർമലി നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി 49 Hz, ഇപ്പോൾ 50 Hz ആയിരിക്കും, അത് 49.5 to 50 Hz ആ റേഞ്ചിൽ വേണം ഉണ്ടാവാം. അത് ഉണ്ടോ ഇല്ലോ എന്ന് നോക്കും. പിന്നെ മെയിൻറ്റെയിനിങ് ദി ടൈലൈൻ പവർ ക്ലോസ് ടു ദി ഷെഡ്യൂൾ വാല്യൂസ്, അതായത് ടൈലൈൻ പവർ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു രണ്ട് ഏരിയ ഉണ്ടാവും, ഒന്ന് കർണാടക പിന്നെ കേരള ഉണ്ടാവും, അത് രണ്ട് ഏരിയ ഉണ്ടാവും. ആ രണ്ട് ഏരിയ തമ്മിലെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആ പവർ എന്നാണ് പറയുക, ലൈൻ ഞാൻ പറയാം, ട്രൈലൈൻ പവർ. ഇത് നോക്കുക ഇവിടെ ടൈലൈൻ പവർ, ഏരിയ വണ്ണും ഏരിയ ഐയും ഏരിയ കെയും നോക്കുക. ഏരിയ ഐയും ഏരിയ കെയും ഏരിയ ജെയും തമ്മിലുള്ള ഒരു ലൈൻസ് ഉണ്ടാവും, അത് നമ്മൾ ടൈലൈൻസ് എന്ന് പറയാം. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ലൈൻ ഉണ്ട്, ഒന്ന് ട്രാൻസ്മിഷൻ ലൈൻ, അതായത് നമ്മൾ ആ റെഡ് കളറിൽ കാണിക്കുന്നത്, പിന്നെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ലൈൻ, അതായത് ബ്ലാക്ക് കളർ നമ്മളവിടെ കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതന്നെയാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കണത്. സോ ഇതാണ് നിങ്ങളുടെ ടൈലൈൻ പറയാം. സോ ദിസ് വൺ ഈസ് കോൾഡ് ആസ് ദി ടൈലൈൻ ആൻഡ് ദിസ് വൺ ഈസ് കോൾഡ് ആസ് യുവർ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ. സോ ദി ടൈലൈൻ ഈസ് ഫ്രം ഡിഫറെൻ്റ് ഏരിയാസ്, കണക്റ്റിംഗ് ഫ്രം ഡിഫറെൻ്റ് ഏരിയാസ്. സോ ദേർ വി നീഡ് ടു മെയിൻറ്റെയിൻ ദി ടൈലൈൻ പവർ ക്ലോസ് ടു ദി ഷെഡ്യൂൾ വാല്യൂസ് ആൻഡ് ദി എക്കണോമിക് ഓപ്പറേഷൻ ഓഫ് പവർ സിസ്റ്റം ത്രൂ റിയൽ ടൈം ഡിസ്പാച്ച് ആൻഡ് കൺട്രോൾ. എക്കണോമിക് അത് റിയൽ ടൈം ഡിസ്പാച്ചും പിന്നെ കൺട്രോൾ ചെയ്യുക.
रियल टाइम डिस्पैच एत्र टाइम और पर्टिकुलर लोड डिस्पैच अब पीक लोड समय आ समत ना जनरेटिंग जनरेशन कूटना इत बेस लोड जनरेशन കുറക്കണം ഈ രീതിയിലാണ് ചെയ്യേണ്ടത് റിയൽ ടൈം എക്കണോമിക് ഓപ്പറേഷൻ ആൻഡ് പവർ സിസ്റ്റം ത്രൂ റിയൽ ടൈം ഡിസ്പാച്ച് ആൻഡ് കൺട്രോൾ റിയൽ ടൈം പവർ ഡിസ്പാച്ച് ആൻഡ് കൺട്രോൾ റിയൽ ടൈമിൽ ഏത് 6 മണി തൊട്ട് 8 മണി വരെയാണ് കൂടുതൽ സന്ധ്യാസമയത്ത് 6 മണി തൊട്ട് 8 മണി വരെ കൂടുതൽ കൺസംഷൻ ആ സമയത്ത് മാത്രം കൂടുതലായിട്ട് പവർ ജനറേറ്റ് ചെയ്യുക പിന്നെ അത് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം ഒരു പവർ ഡിസ്പാച്ച് ചെയ്യുക So next one, optimal control of power system using both preventive and corrective control action. Prevent, அதாவது ஒரு ஃபால்ட்டு வந்துட்டுங்க அதனை ப்ரிவெண்ட் ചെയ്യുന്ന ஆக்ஷன் எடுக்க ஒரு പിന്നെ ആ ஃபால்ட் வந்து കഴിഞ്ഞால் ஆட்டோமேட்டிக்காயிட்ட அது கரெக்ட் ചെയ്യുന്ന ஆக்ஷன்ஸ் எடுக்க And next one, the real-time economic dispatch through real power and reactive power control. Real power, reactive power control. അതായത് റിയൽ പവർ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ റിയാക്റ്റീവ് പവർ കൺട്രോൾ ചെയ്യുന്നത് വെച്ചാൽ റിയാക്റ്റീവ് റിയൽ ടൈം എക്കണോമിക് ഡിസ്പാച്ച് ത്രൂ റിയൽ പവർ ആൻഡ് റിയാക്റ്റീവ് പവർ കൺട്രോൾ നെക്സ്റ്റ് വൺ ഒപ്റ്റിമൈസേഷൻ ഓഫ് ദി പവർ സിസ്റ്റം ഫ്രം നോർമൽ ആൻഡ് അബ്നോർമൽ ഓപ്പറേറ്റിംഗ് സിനാരിയോസ് ആൻഡ് എയ്ത്ത് വൺ ഒപ്റ്റിമൽ കൺട്രോൾ ഓഫ് ദി പവർ സിസ്റ്റം ബൈ അപ്രോപ്രിയേറ്റ് using both preventive and corrective action. Next one, maintenance schedule of generation and transmission system. Maintenance and scheduling. Maintenance scheduling of generation and transmission system. അപ്പോൾ ഒരു പർട്ടിക്കുലർ ജനറേഷൻ ട്രാൻസ്മിഷൻ സിസ്റ്റം മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ ആ മെയിൻ്റെനൻസിൻ്റെ ഷെഡ്യൂൾ അതൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്യുക കൺട്രോൾ ചെയ്യുക സോ നെക്സ്റ്റ് വൺ വി സി ദി എൻ്റയർ പവർ സിസ്റ്റം സോ വി ആർ ഹാവിങ് പവർ സിസ്റ്റം സോ ഇൻ ദി പവർ സിസ്റ്റം ബിലോ വി ആർ ഹാവിങ് സൂപ്പർവൈസറി കൺട്രോൾ ഡാറ്റ അക്യൂസ് സിസ്റ്റം സോ ഫ്രം ദി പവർ സിസ്റ്റം ദി ഡാറ്റ ഈസ് ബീങ് മെഷർഡ് ആൻഡ് കൺട്രോൾ സിഗ്നൽസ് ആർ ബീങ് ട്രാൻസ്മിറ്റഡ് സോ ഈ സ്കാഡ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം നമുക്ക് സ്റ്റേറ്റ് എസ്റ്റിമേഷൻ വേണം ഓൺലൈൻ സോ ഈ ഒരു ഡോട്ടഡ് ലൈൻ്റെ ഉള്ളിൽ കാണുന്നതാണ് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം ഫംഗ്ഷൻ അപ്പോൾ ഈ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഫോൾട്ട് അനാലിസിസ് ചെയ്യുക സ്റ്റെബിലിറ്റി അനാലിസിസ് ചെയ്യുക സെക്യൂരിറ്റി അസസ്മെൻറ്റ് ചെയ്യുക കോണ്ടിൻജൻസി അനാലിസിസ് ചെയ്യുക ഓൺലൈൻ ലോഡ് ഫ്ലോ അനാലിസിസ് ചെയ്യുക സോ ഇതൊക്കെ എന്ത് ചെയ്യും ഈ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം ചെയ്യും പിന്നെ ഈ എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം ചെയ്ത ശേഷം ഡയറക്റ്റ് അത് സിസ്റ്റം മോണിറ്ററിംഗ് ആൻഡ് കൺട്രോളിലേക്ക് അതായത് സ്കാഡയിലേക്ക് അത് ഫംഗ്ഷൻസ് കൊടുക്കും അതായത് സ്കാഡ പറഞ്ഞാൽ അത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കുക സോ ഈ രീതിയിലുണ്ടാവും ഒരു പല ഡിസ്ട്രിബ്യൂഷൻ ഓരോ പവർ പ്ലാന്റ് ഉണ്ടാവും പവർ പ്ലാന്റ് വൺ പവർ പ്ലാന്റ് കെ കെ പ്ലസ് വൺ പല രീതിയിൽ പവർ പ്ലാന്റ് ഉണ്ടാവും ആ പവർ പ്ലാന്റ് നോക്കി ജി പി എസ് ത്രൂ ജി പി ആർ എസ് ത്രൂ കമ്മ്യൂണിക്കേഷൻ ചാനൽ ത്രൂ 3G 4G അതിലുണ്ടാവും അതിൽ നിന്ന് നമുക്ക് ബില്ലിംഗ് വാല്യൂസ് റീഡ് ഔട്ട് അവർ പി പല രീതിയിലുള്ള ആ പവർ കിട്ടും അത് നമുക്ക് കിട്ടിയ ശേഷം അത് നമുക്ക് റീഡ് ഔട്ട് ചെയ്തിട്ട് ഒരു വെർച്വൽ പവർ പ്ലാന്റിലേക്ക് അത് അപ്ലൈ ചെയ്യും പിന്നെ അതൊരു സ്മാർട്ട് ഗ്രിഡ് ആയിരിക്കും അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യുക ഒരു എ എം ആർ ഓട്ടോമാറ്റിക് മീറ്റർ റീഡിംഗ് അത് നമുക്ക് എന്ത് ചെയ്യും അത് അതിനനുസരിച്ചിട്ട് ഒരു ബില്ലിംഗ് സിസ്റ്റംസ് അവിടെ ക്രിയേറ്റ് ചെയ്യും സോ പിന്നെ ഇവിടെ നിന്ന് ഒരു എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ത്രൂ നമുക്കിത് മുഴുവനും കൺട്രോൾ ചെയ്യാൻ പറ്റും സോ ഈ രീതിയിലാണ് ഒരു എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം നമ്മൾ കൺട്രോൾ ഒരു സൂപ്പർവൈസറി ഡാറ്റ അക്വിസിഷൻ സിസ്റ്റം സൂപ്പർവൈസറി കൺട്രോൾ അത് ചെയ്യുക ഈ സൂപ്പർവൈസറി കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്കൊരു സിസ്റ്റം വേണം അതായത് എനർജി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ വേണം അതായത് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം സോ ഈ രീതിയിൽ ഒരു റിമോട്ട് ഒരു പ്ലേസിൽ ഇരുന്നിട്ട് നമുക്ക് എൻ്റയർ സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യാം സോ ഇതാണ് എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം മോണിറ്ററിംഗ് കൺട്രോൾ ആൻഡ് ഒപ്റ്റിമം ഓപ്പറേഷൻ ഒപ്റ്റിമം ആൻഡ് ദി ഒപ്റ്റിമം പെർഫോമൻസ് ഓഫ് ദി ജനറേഷൻ ആൻഡ് ട്രാൻസ്മിഷൻ സിസ്റ്റം സോ ഇത്രയാണ് ഒരു എനർജി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞത്